ഇന്നത്തെ എക്സ്പെരിമെന്റ് നോക്കാം. ഫോർമേഷൻ ഓഫ് വൈബസ് അഡ്മിറ്റൻസ് മെട്രിക്സ് യൂസിങ് മാറ്റ്ലാബ്. അപ്പോൾ ഇതിലാണ് വൈബസ് അഡ്മിറ്റൻസ് മെട്രിക്സ് എന്ന് പറയുന്ന ഇതിന് എക്സാമ്പിൾ ആയിട്ടുള്ള ഒരു ബസ്സാണ് കാണിച്ചിരിക്കുന്നത്. 1, 2, 3, 4 ബസ്സസ് ഉണ്ട്, 1, 2, 3, 4 ബ്രാഞ്ചസ് ഉണ്ട്. ഇതിൻ്റെ ഇമ്പീഡൻസസ് തന്നിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്ന, നമ്മൾ പ്രോഗ്രാമിൽ ചെയ്യാൻ നേരത്ത് നമ്മൾ ഇതെല്ലാം കൂടി എടുത്തിട്ട് നമ്മുടെ ഫ്രം ബസ് എന്നുള്ള പേരിൽ നെയിം ചെയ്യും. ദെൻ ഇത് എങ്ങോട്ടാണ് 2 എങ്ങോട്ടാണ് പോയിരിക്കുന്നത്, ഈ 2, 3, 4 എന്ന് പറയുന്ന ഈ എലമെൻസ് എല്ലാം നമ്മൾ 2 ബസ് എന്ന് പറയുന്ന എലമെൻറ്റിലോട്ട് പോവുക ചെയ്യുന്നത് അല്ലേ. ഇനി ഇംപീഡൻസ് സെഡ് എന്ന് പറയുന്നത് എന്താ, സെഡ് എന്ന് പറയുന്നത് ആർ പ്ലസ് ജെ എക്സ് അല്ലേ, ആർ പ്ലസ് ജെ എക്സ്. അപ്പം ഈ ഫസ്റ്റ് എലമെൻറ്റ് 0.25, 0.2, 0.05, 0.4 എന്ന് പറയുന്ന ഇംപീഡൻസസ് വാല്യൂ ആണ്, റെസിസ്റ്റൻസ് വാല്യൂ ആണ്, ആറിൽ കയറും. ഈ 0.1, 0.08, 0.2, 0.16 എന്ന് പറയുന്നത് എക്സ് റിയാക്റ്റൻസിലോട്ട് കയറും. അപ്പം ഇതാണ് സെഡ്, ഇതാണ് ഫ്രം ബസ് ടു ബസ് കാൽക്കുലേഷൻ. അപ്പം നമ്മുടെ വൈ ബസ്സിനകത്ത് പോകുന്ന എങ്ങനെയാണ്, നമ്മുടെ ഇംപീഡൻസസിലെ ഇത് ഇതിൻ്റെ എല്ലാം റെസിപ്രോക്കൽ എടുക്കുന്നു മാത്തമാറ്റിക്കലി നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും. ദെൻ y12 എന്ന് പറയുന്ന എലമെൻറ്റിൽ നമ്മൾ മെട്രിക്സ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1, 2 എന്ന് പറയുന്ന എലമെൻറ്റിൽ ഇതിൻ്റെ റെസിപ്രോക്കൽ, ഫസ്റ്റ് ഈ ഒരു എലമെൻറ്റിൻ്റെ റെസിപ്രോക്കൽ എടുക്കുന്നു. അതുപോലെ തന്നെ 2, 1 ഇതിൻ്റെ റെസിപ്രോക്കൽ എടുക്കുന്നു. രണ്ടിടത്തും മനക്കിറ്റ് സൈൻ ഇട്ട് എടുക്കുന്നു അല്ലേ. ഈ ഡയഗണൽ എലമെൻറ്റ്സ് എല്ലാം എടുക്കുമ്പോൾ എങ്ങനെയാണ്, 1, 2 y14 ഇതിൻ്റെ റെസിപ്രോക്കൽ എടുത്ത് ആഡ് ചെയ്ത് വയ്ക്കുന്നു. അത്രയേ ഉള്ളൂ പ്രോസസ്സ്, അത്ര തന്നെയാണ് നമ്മൾ പ്രോഗ്രാമിലും ചെയ്യുന്നത്. അപ്പോൾ ഒന്നിടെ എടുക്കാം, ഫസ്റ്റ് ക്ലിയർ ഉള്ള എഫ് ബി ഫ്രം ബസ്സിൻ്റെ ഇൻഫർമേഷൻ കൊടുക്കുക, 2 ബസ്സിൻ്റെ ഇൻഫർമേഷൻ കൊടുക്കുക, ആറിൻ്റെ ഡേറ്റ എൻറ്റർ ചെയ്യുക, എക്സിൻ്റെ ഡേറ്റ എൻറ്റർ ചെയ്യുക. ഇനി ഇസഡ് കാൽക്കുലേറ്റ് ചെയ്യുക, അതായത് ആർ പ്ലസ് ഐ എക്സ്. അപ്പോൾ ഇസഡ് ഓട്ടോമാറ്റിക്കലി കാൽക്കുലേറ്റ് ചെയ്തോളും ആറിൽ നിന്നും എക്സിൽ നിന്നും. ഇനി നമുക്ക് അഡ്മിറ്റൻസ് മെട്രിക്സ് ആയ സ്ഥിതിക്ക് വൈ എന്ന് പറയുന്നത് 1/z എടുക്കുമ്പോൾ വൈ കിട്ടും. ഇനി നമുക്ക് എൻ ബസ് കാൽക്കുലേറ്റ് ചെയ്യാം. എൻ ബസ് എന്ന് പറഞ്ഞാൽ മാക്സിമം ഓഫ് ബി എഫ് ബി കോമ മാക്സിമം ഓഫ് ടി ബി. ഇതിലെല്ലാത്തിലെ മാക്സിമം എന്ന് പറയുന്നത് 4. അപ്പോൾ അത്രമാത്രം ബസ്സുകൾ എത്ര ബ്രാഞ്ചുകളുണ്ട് നോക്കുക. ഫ്രം ബസ്സിൽ നിന്ന് നോക്കുക എത്ര ലെങ്ത്ത്, 1, 2, 3, 4 മൊത്തം എലമെൻറ്റ്. അപ്പോൾ അതാണ് 4, അത് 4 ലെങ്ത്താണ്, ഇത് ലെങ്ത്ത്, ഇത് മാക്സിമം. അപ്പം ഇനി ബസ് വൈ ബസ്സാണ് നമ്മൾ അവസാനം കാൽക്കുലേറ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇനീഷ്യലൈസ് ചെയ്യുന്നു 0 വെച്ചിട്ട്. ഇനി ഫോർ കെ ഈക്വൾ ടു 1:n ബ്രാഞ്ച്. അപ്പോൾ എൻ ബ്രാഞ്ച് എന്ന് പറയുന്നത് നമ്മൾ 4 അങ്ങ് എടുക്കുകയാണ്. ഇനി വൈ ബസ് ഓഫ് എഫ് ബി എഫ് കെ കോമ എഫ് ടി ബി എഫ് കെ ഈക്വൾ ടു മൈനസ് ഓഫ് വൈ എഫ് കെ, അതായത് ഓഫ് ഡയഗണൽ എലമെൻറ്റ്സ്. ഈ കാൽക്കുലേഷൻ എന്ന് പറയുന്നത് ഓഫ് ഡയഗണൽ എലമെൻസിൻ്റെ കാൽക്കുലേഷനാണ്. ഇതെന്ന് പറയുന്നത് ഇവിടെ കാണിക്കാൻ പോകുന്നത് നമ്മൾ ഡയഗണൽ എലമെൻസിൻ്റെ കാൽക്കുലേഷൻസ് ആണ്, ഡയഗണൽ എലമെൻസിൻ്റെ കാൽക്കുലേഷൻ. ഇനി എഫ് ബി എഫ് കെ എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഇതിപ്പോൾ മെട്രിക്സ് ആയിട്ട് എടുക്കുക ചെയ്യണം, അതായത് ഈ ഒരു സംഭവം 1, 2 അല്ലേ. അപ്പം 1 FB of 1 TB of 1 എന്ന് പറഞ്ഞാൽ y12 കാൽക്കുലേറ്റ് ചെയ്യുക ചെയ്യണേ. y12 കാൽക്കുലേറ്റ് ചെയ്തു അതിനെ മൈനസ് y12 ആയിട്ട് അങ്ങ് നെയിം ചെയ്തു സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അതുപോലെ തന്നെ ആക്ച്വലി ഇവിടെ അതുപോലെ തന്നെ y21 ആക്ച്വലി ഇതേ ഡാറ്റ തന്നെയായിരിക്കും വരുന്നത് അല്ലേ. ഇനി അടുത്ത് f1 k=2 കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2, 3 y 2, 3 കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ലൈക്ക് വൈസ് എല്ലാ ഓഫ് ഡയഗണൽ എലിമെൻസും കാൽക്കുലേറ്റ് ചെയ്യുന്നു, അതിന് നെഗറ്റീവ് സൈൻ ഇട്ട് കൊടുക്കുന്നു. അതാണ് ഈ ഒരു ഫോർ ലൂപ്പ് മീൻ ചെയ്യുന്നത്. ഇനി ഡയഗണൽ എലമെൻസ് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ വീണ്ടും ഇതേ മെട്രിക്സ് എടുക്കുന്നു. ആ മെട്രിക്സിനകത്ത് നോക്കി ഫ്രം ബസ് ടു ബസ് ഞാനതുകൊണ്ട് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നേ ഉള്ളൂ. അതിനകത്ത് ഡയഗണൽ എലമെൻസ് എന്ന് വരുമ്പോൾ ഈ 1 ഉള്ള ആ എലമെൻറ്റ് y12 എടുക്കുന്നു, അതുപോലെ അടുത്ത 1 ഉള്ള എലമെൻറ്റ് എടുക്കുന്നു, y14 എടുക്കുന്നു, രണ്ടും ആഡ് ചെയ്യുന്നു, അത്രയല്ലേ ഉള്ളൂ. അപ്പോഴത്തേക്കും നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ 4n=4 എടുക്കുന്നു, എഫ് ബി എഫ് ഈക്വൽ ടു എം ആണെന്ന് നോക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ഫസ്റ്റ് ഇനിഷ്യലൈസ് ചെയ്യുന്ന വാല്യൂയിൽ ഡാറ്റ ഒന്നുമില്ല. ദെൻ y1 എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഈ ഡാറ്റ ആണ് ആഡ് ചെയ്യപ്പെടുന്നത്. ദെൻ y4 എന്ന് പറഞ്ഞാൽ ഫോർത്ത്, ദിസ് ഇസ് 1, 2, 3, 4 ഓരോ റോ ആയിട്ട് മാനേജ് y=n1, 2, 3, 4 ആയിട്ട് ഇറ്ററേറ്റ് ചെയ്യുമ്പം ചേഞ്ച് ചെയ്യപ്പെടുന്ന സംഭവമാണിത്, റൈറ്റ്? ഓക്കെ. സോ ലൈക്ക് വൈസ് നമുക്ക് ഇതിനകത്ത് നിന്നെല്ലാം ഈ ഡേറ്റയും അവസാനം ഈ ഡാറ്റയും കൂടെ ആഡ് ചെയ്യപ്പെടുക ചെയ്യുന്നത്, റൈറ്റ്? സോ ദിസ് ഇസ് ഹൗ വി ഗെറ്റ് ഡയഗണൽ എലമെൻറ്റ്സ്, റൈറ്റ്? ഇതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ പ്രോബ്ലവും വേറൊരു പ്രോബ്ലവും നിങ്ങൾ ചെയ്തു നോക്കണം. അപ്പോൾ നമ്മൾ മാറ്റ്ലാബിൽ ചെയ്യുന്നത് എന്നാ വെച്ചാൽ മാറ്റ്ലാബിൽ റൺ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. മാറ്റ്ലാബിൽ കോഡ് ഹോമിൽ പോയിട്ട് ഓപ്പൺ ന്യൂ
ന്യൂവില് സ്ക്രിപ്റ്റ് ആണ് എടുക്കേണ്ടത് കേട്ടോ. ന്യൂവില് സ്ക്രിപ്റ്റ് എടുത്താലാണ് നമുക്ക് കോഡിങ്ങിനുള്ള സി എൽ സി ക്ലിയർ വാട്ട് എവർ ആ കോഡിങ്ങിനുള്ള ഇൻഫർമേഷൻസ് വരത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഓൾറെഡി കോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എഫ് ബി ടി ബി ആറ് എക്സ് നമ്മളിപ്പോൾ മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ദെൻ എഡിറ്റർ ബട്ടണിൽ പോവുക, റൺ ക്ലിക്ക് ചെയ്യുക, അപ്പോൾ നമ്മുടെ വാല്യൂ എൻ്റർ ചെയ്തിട്ടുണ്ട്. റൈറ്റ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ പ്രോസസ്സ്. ഓക്കെ, സോ ട്രൈ ടു ഡു ഇറ്റ് ഫോർ വൺ മോർ എക്സ്പെരിമെൻ്റ് ഓൾസോ. ഓക്കെ.